പരിപാടികളല്ലേ ആരാധകർ ഒരുപാടായിട്ടുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. ഷാറൂഖ് ഖാൻ ഹിറ്റാണ്, പിന്നെ നസീർ സാർ ഹിറ്റാണ്, അങ്ങനെ ഹിറ്റോട് ഹിറ്റ്, മണവാളൻ ഹിറ്റാണ്. എന്ത് പറയുന്നു എല്ലാവരും? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ ഇത് ചെയ്തത് എനിക്ക് കോമഡി ആയിട്ടായിരുന്നു. കണ്ടട്ടെ, പ്രോമോ ഒക്കെ കണ്ടിട്ടാണെങ്കിൽ എനിക്കൊരു ചെളുപ്പ്. പക്ഷെ ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞത് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. കൊള്ളാം, ഇതും കൊള്ളാം എന്നവർക്ക് മനസ്സിലായി അല്ലേ. അപ്പൊ അങ്ങനെ പല പല റോളുകളും ഗെറ്റപ്പുകളൊക്കെ നമ്മൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഫാൻ ഷഫീഖിന്റെ വേറിട്ട മുഖം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിത്തെരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തവണത്തെ റൗണ്ട് ഇശൽ തേനിക്കണം എന്ന റൗണ്ടാണ്. മെലഡികളുടെ ഒരു വലിയ കളക്ഷൻ സഫാന്റെ കയ്യിൽ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പൊ ആ കൂട്ടത്തിൽ ഏത് പാട്ടാണ് ഇത്തവണ സെലക്ട് ചെയ്തിട്ടുള്ളത്? പിറിക്കയും ശൈലജ ചേച്ചിയും കൂടി പാടിയ മുല്ലമലരന്റെ സൗന്ദര്യം എന്ന ഗാനമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഭാവാഭിനയങ്ങളൊക്കെ പ്രതീക്ഷിക്കാം പാട്ടിൽ. ശ്രമിക്കും, നടത്തും എന്ന് എനിക്കറിയാം. എന്തായാലും പീർക്കയുടെ പാട്ടുകൾ ഒരുപാട് സഫാനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ, പാട്ടിന്റെ സെലക്ഷന്റെ കാര്യമാണെങ്കിലും പ്രസന്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും. അപ്പൊ ഈ റൗണ്ടും സഫാൻ പൊളിച്ചടക്കൂ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. മലരിന്റെ സൗന്ദര്യം
നിഷ്കളങ്കനാണോ ഇവൻ? ഇവൻ നിഷ്കളങ്കനാണോ? കറക്റ്റാണ്. ഉമ്മ എത്ര മാർക്ക് കൊടുക്കും? നൂറിൽ നൂറ്. നൂറുണ്ടെങ്കിൽ നൂറ് മാർക്കും കൊടുക്കും. ഇനി 1000 ഞാൻ കൊടുത്താൽ അതും കൊടുക്കും. ആ രീതിയിലാണ് അവരവിടെ ഇരിക്കുന്നത്. എന്തായാലും സഫാൻ ഇവിടെ ഒരുപാട് മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ നമുക്ക് പല റൗണ്ടിൽ പാടി തന്നിട്ടുണ്ട്. ഇതിപ്പം ആ പേരിൽ വന്നിട്ടുള്ള ഒരു റൗണ്ടാണ് അല്ലെ? ഈശ്വർ തേൻകടം എങ്ങനെ പാടിയെന്ന് നമുക്ക് കമന്റ്സ് ചോദിച്ചറിയണ്ടേ? അൻവർക്കാ സഫാനെ എന്തു പ്രേം നസീറെ ഷാറുഖ് ഖാനെ പുതുമണവാള എന്തായിരുന്നല്ലേ പുതുമണവാളനായിട്ട് പുതുമാരനായിട്ട് എന്ത് ഇതായിരുന്നു നമ്മുടെ 150-ാമത്തെ എപ്പിസോഡിനെ ധന്യമാക്കിയതിൽ സഫ്വാനിൻ്റെ പങ്ക് ഒരിക്കലും നമ്മുടെ ചാനലും ഞങ്ങൾ മറക്കില്ല. വല്ലാണ്ട് എന്താ പറയുക എഫർട്ട് എടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഷോയ്ക്ക് വേണ്ടി എല്ലാ നിലക്കും എല്ലാ കലാപരമായ എല്ലാ പാട്ടിലൂടെ മാത്രമല്ല ഒരുപാട് കണ്ടസ്റ്റന്റ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല പ്രണയ ഗാനമാണ്. നാസറല്ല സഫ്വാനാണ്. സഫ്വാൻ ഷക്കീല വരും വന്നോണ്ട് ഓൺ ദ വേ ആണ്. നമ്മുടെ ഷക്കീല ബീവി സഫ്വാന്റെ മനസ്സിലായിട്ടില്ല. ആയിട്ടില്ല ആവുമ്പോ അറിയിക്കും അല്ലേ? അറിയിക്കും. വളരെ മനോഹരമുണ്ട് പാടി മക്കളെ, നന്നായി പാടി. ഇത് എന്താ പറയുക നല്ല പീർക്കാൻ്റെ ആ ഒരു ശൈലിയിൽ പീർക്ക ഒരിക്കലും താഴെ പാടില്ല. നല്ല റേഞ്ചുള്ള പാട്ടുകളാണ്. അപ്പോൾ ആ ഒരു റേഞ്ച് കീപ്പ് ചെയ്യുന്നതിൽ അനുപല്ലമൊക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. അത് പരമാനന്ദത്തിൻ്റെ അഭാവമൊക്കെ വളരെ ഇതായിട്ട് പെടുന്നു. നിനക്ക് ഇത്തിരി റേഞ്ച് പാടുന്നതിൽ വലിയ ഇതുണ്ട്. പിന്നെ നിൻ്റെതായിട്ടുള്ള സംഗതികളും കാര്യങ്ങളൊക്കെ മറ്റാർക്കും പാടാൻ കഴിയാത്ത രീതിയിലുള്ള സഫ്വാൻ്റെ ശൈലിയിലുള്ള സംഗതികളും ഒക്കെ ആയിട്ട് ഒരു രസമായിട്ട് പോയി. നന്നായിരുന്നു. താങ്ക് യു സോ മച്ച് അൻവർക്ക. ഷബ്നം സഫ്വാൻ എന്തു സഫ്വാന്റെ ഒരു രീതിക്ക് ആ പാട്ട് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഒരു പോയട്രി പോലത്തെ പാട്ട് അല്ലേ? ഒരു ഒരു പോയം പോലെ ഇങ്ങനെ ഒരു പാടി പാടി നല്ല സുഖമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പാടാൻ പറ്റുന്ന ഒരു പാട്ട്. ഷക്കീല എന്നുള്ളതിൻ്റെ ഷ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഷ ഷക്കീല എന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ. ഷ എന്ന് പറയും നമ്മൾ. ഇത് ഷ ആണ്. ഷ ഷ ഷ അല്ല ഷ. രണ്ടിന്റെ ഇടയിൽ നിൽക്കണം. അതെ, ഷായുടെയും ഷായുടെയും ഇടയിൽ നിൽക്കണം.